Hi friends, it's me Arun. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ ഇന്ന് കുക്കിങ്ങും നമ്മൾ ഫിഷിങ്ങും ഒന്നും അല്ലാതെ കാണിക്കാൻ പോകുന്നത്. ഇന്ന് നമ്മൾ ചെറിയൊരു പ്രോഡക്റ്റ് റിവ്യൂ ആണ് കാണിക്കാൻ പോകുന്നത്. ആ പ്രോഡക്റ്റ് എന്താണെന്നൊക്കെ നിങ്ങൾ തമ്മിൽ നോക്കിയപ്പോൾ മനസ്സിലായി കാണും. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ പോകാം. നമ്മൾ വീഡിയോ സ്കിപ്പ് ചെയ്താലും കാണണം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടൈം നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളെ കമന്റ് ബോക്സ് റിപ്പോർട്ട് ചെയ്യണം. പിന്നെ നോട്ടിഫിക്കേഷൻ ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിച്ചേക്കണം. അപ്പോൾ എന്തായാലും വീഡിയോ പോകാം. ഓക്കെ ഓടാ. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇതാണ് ഞാൻ അൺബോക്സ് ചെയ്യാനുള്ള പ്രോഡക്റ്റ് എന്ന് പറഞ്ഞത്. നമുക്ക് സോണിയുടെ ഒരു സൗണ്ട് ബാർ ആണ് കേട്ടോ വന്നിരിക്കുന്നത്. അതിന്റെ സൈഡിലൊക്കെ ആയിട്ട് കുറെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. 5.1ന്റെ സൗണ്ട് ബാർ ആണ് വന്നേക്കുന്നത്. ടോട്ടല് 400 വാട്ട്സ് ആണ് വന്നേക്കുന്നത്. നമ്മുടെ ഋതുക്കുട്ടാണ് കേട്ടോ. അവൻ ഇതാ കണ്ടിട്ട് എന്റെ അടുത്ത് നിൽക്കുകയാണ് അൺബോക്സ് ചെയ്യാണ്ട്. പിന്നെ ബ്ലൂടൂത്ത് സെറ്റിംഗ്സ് ഒക്കെ ഉള്ള ഒരു സൗണ്ട് ബാർ ആണ് വന്നേക്കുന്നത്. സിസ്റ്റം വന്നേക്കുന്നത് HT S20R എന്ന് പറയുന്ന സോണിയുടെ സൗണ്ട് ബാർ ആണ്. ഇത് നമ്മൾ ഓൺലൈൻ ഷോപ്പിംഗ് ആയാലും അതായത് ഷോപ്പിൽ പോയി മേടിച്ചാലും ഒക്കെ ഒരേ പ്രൈസ് തന്നെയാണ്. പ്രൈസ് ചേഞ്ച് ഒന്നുമില്ല. അപ്പോൾ എന്തായാലും നമുക്ക് അതിന്റെ അൺബോക്സിലേക്ക് പോകാം. കൂടുതലായിട്ടൊന്നും പറയാനൊന്നും എനിക്ക് അറിയത്തില്ല. കാര്യം വർക്കൊക്കെ എന്ന് വെച്ചാൽ മാരക വർക്കാണ് കേട്ടോ. നമ്മളത് കേട്ട് നോക്കിയാണ് എടുക്കുന്നത്. മാരക വർക്കാണ്. നിങ്ങൾ എന്തായാലും നമ്മൾ കേൾപ്പിച്ചു തരാം. നേരെ നമ്മൾ എന്തായാലും ഇതിന്റെ അൺബോക്സിലൂടെ പോകുന്നു കേട്ടോ. പൊട്ടിക്കാം നമുക്ക്. കുഞ്ഞു പറഞ്ഞാൽ ഇവിടെ പൊട്ടിക്കാൻ പറഞ്ഞു. ഞങ്ങളിപ്പോ നമുക്ക് അവിടെ തന്നെ പൊട്ടിക്കാം. അത്യാവശ്യം നല്ലൊരു പാക്കിങ്ങിലൊക്കെ വന്നേക്കുന്നേ. മാർക്കി നമ്മളിത് ബോക്സ് അൺബോക്സ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് അതിന്റെ യൂസർ മാനുവലും പിന്നെ വാറണ്ടി കാർഡും കാര്യങ്ങളൊക്കെ കേട്ടോ. ജസ്റ്റ് മാറ്റി വെക്കണം. അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ സാധനത്തിന്. സൂപ്പർ ഫിനിഷിംഗ് ആണ് വന്നേക്കുന്നത്. സോണിയുടെ തന്നെ അടിപൊളി ഫിനിഷിംഗ് ഉള്ള ഒരു സബ്ബാണ് നമുക്ക് വന്നേക്കുന്നത് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ഫുൾ ടച്ചിലാണ് നമുക്ക് വർക്ക് വന്നേക്കുന്നത്. അത് ഹോം തിയേറ്റർ നമുക്ക്. അപ്പം ഇതിന്റെ നാവിഗേഷൻ ബോർഡും കീയും സാധനവും എല്ലാം ടച്ചാണ്. ജസ്റ്റ് ടച്ചാണ് വന്നേക്കുന്നത്. റിമോട്ട് ആകുമ്പോൾ സെപ്പറേറ്റ് കയ്യിലുണ്ട്. എന്നാലും നമുക്ക് ഒന്ന് മാറ്റി വെക്കാം. ആണ് അതിന്റെ സൗണ്ട് ബാർ വരുന്നത്. ഇത് കൂടാതെ 2 സ്പീക്കർ കൂടി വരുന്നുണ്ട്. നമുക്ക് ഇതിനടുത്ത് 2 സ്പീക്കർ കൂടി വരുന്നുണ്ട്. അത് ഞാൻ കാണിച്ചു കേട്ടോ. ഫ്രണ്ട്സ്, ഇതുപോലത്തെ ഒരു സ്പീക്കർ കൂടെ നമുക്ക് വരുന്നത്. അപ്പുറത്തിരിപ്പുണ്ട്. അത് സ്പീക്കറാണ് മുത്തേ. ആ അതെ, 2 സ്പീക്കറാണ് വരുന്നത്. ഇതിന്റെ ഫിനിഷിംഗ് എന്ന് വെച്ചാൽ നല്ല സൂപ്പർ ഫിനിഷിംഗ് ആണ് കേട്ടോ വന്നേക്കുന്നത്. നമുക്ക് തന്നെ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. അടിപൊളി ഫിനിഷിംഗ് ആണ് വന്നേക്കുന്നത്. നല്ല പെർഫെക്റ്റ് ആയിട്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഗ്രില്ല് കാര്യങ്ങളാണ് അതിന്റെ ഫ്രണ്ടിൽ കൊടുത്തേക്കുന്നത്. എന്നാലും നമുക്ക് ഇതിന്റെ ഫംഗ്ഷനൊക്കെ നോക്കാം. പിന്നെ കൂടെ വന്നേക്കുന്ന ഒരു റിമോട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഡേറ്റാ കേബിളും കാര്യങ്ങളും. പിന്നെ അതിന്റെ കണക്റ്റിംഗ് വയർ വന്നിട്ടുണ്ട്. ഇതെല്ലാം നമുക്കൊന്ന് കണക്ട് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ട് വർക്കിംഗ് എന്ന് അറിഞ്ഞു നോക്കാം കേട്ടോ. Yeah. Unknown brain. Marvin Divine. Yeah. Unknown brain. Marvin Divine. അപ്പൊ ഫ്രണ്ട്സ്, നമ്മളിത് ഇതിന്റെ സെറ്റിംഗ്സ് എല്ലാം സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. എല്ലാം കണക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ജസ്റ്റ് ഒന്ന് നിങ്ങളെ കേൾപ്പിക്കാൻ പോകണം. അപ്പൊ എല്ലാവരും ഹെഡ്സെറ്റ് മാക്സിമം കേൾക്കണം. അപ്പോഴേ അതിന്റെ എഫക്റ്റ് മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പൊ ഇത്ര വർക്കും കാര്യങ്ങളൊക്കെ നമ്മൾ ചെറിയ വോളിയം വെച്ചൊന്ന് കേൾപ്പിക്കുക. അതുകൊണ്ട് കൂട്ടി വെച്ച് കേൾപ്പിച്ചാൽ കേട്ടോ. അപ്പോൾ നമ്മൾ മ്യൂസിക് ഇടുന്നത് നോൺ കോപ്പിറൈറ്റ് മ്യൂസിക് വരുന്നത്. ഇല്ലെങ്കിൽ നമുക്ക് കോപ്പിറൈറ്റ് ഒക്കെ അടിക്കും.
അതുകൊണ്ട് നമ്മൾ നോൺ കോപ്പറേറ്റ് ഇടുന്നത്. അപ്പം എന്തായാലും നമുക്ക് അതിൻ്റെ വർക്കിലോട്ട് പോവാം. അവിടെ ഇപ്പം 50 ആട്ടാണ് നമുക്ക് സ്കൂളിൽ വെക്കാം. സൂപ്പർ വർക്കാണ്, ഒരു രക്ഷയില്ലാത്ത വർക്കാണ് കേട്ടോ. നമ്മൾ ഫുൾ ക്വാളിറ്റി വെച്ച് ഞങ്ങൾ കേൾപ്പിച്ചത്. മാക്സിമം നിങ്ങൾ ഹെഡ്സെറ്റ് വെച്ച് കേൾക്കാൻ നോക്കണം. കാര്യം ഹെഡ്സെറ്റ് വെച്ചാൽ മാത്രമേ എഫക്റ്റ് നിങ്ങൾക്ക് കറക്റ്റ് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായി തരുന്നു. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഇഷ്ടപ്പെട്ട് ഡിസ്ലൈക്ക് ചെയ്യണം. പിന്നെ അപ്പോഴേ കമന്റ് ബോക്സിൽ ഇപ്പോഴും കേട്ടോ. പിന്നെ ഇതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഞാൻ കമന്റ് ബോക്സിൽ ഇട്ടേക്കാം, ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടവർക്ക് ഗോ ചെക്ക് ഇറ്റ് ഔട്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബൈ.